രാജ്യത്തിന് ആശങ്കയായി ചുമമരുന്ന് മരണങ്ങൾ. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ചുമമരുന്ന് കഴിച്ച 4 കുട്ടികൾ കൂടി മരിച്ചു. ആകെ മരണം ഇതോടെ 17ആയി. മരിച്ച കുട്ടികൾക്ക് ചുമമരുന്ന് കുറിച്ച ഡോക്ടറെ അറസ്റ്റ് ചെയ്തു. സ്ഥിതി വിലയിരുത്താൻ കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി സംസ്ഥാനങ്ങളുടെ യോഗം വിളിച്ചു. ഉയർന്ന അളവിൽ രാസവസ്തുക്കൾ അടങ്ങിയ കോൾഡ്രിഫ് ചുമമരുന്ന് ഉൽപ്പാദിപ്പിച്ച കമ്പനിക്കെതിരെ കർശന നടപടിയെടുക്കാൻ കേന്ദ്രം നിർദ്ദേശിച്ചു. കുട്ടികളുടെ ജീവനെടുത്ത ചുമമരുന്നിൽ ആശങ്ക വ്യാപിക്കുന്നു. മധ്യപ്രദേശിലെ ചിന്ദ്വാഡയിൽ 3 കുട്ടികളും രാജസ്ഥാനിലെ ജയ്പൂരിൽ 1 കുട്ടിയുമാണ് ഒടുവിൽ മരിച്ചത്. കുട്ടിക്ക് ചുമമരുന്ന് നൽകിയ ശേഷം അവശനിലയിൽ ആശുപത്രിയിലെത്തിച്ച കുട്ടിയാണ് ജയ്പൂരിൽ മരിച്ചത്. ചിന്ദ്വാഡയിൽ മരിച്ച ഭൂരിഭാഗം കുട്ടികൾക്കും നേരത്തെ ഡൈഎത്തിലീൻ ഗ്ലൈക്കോൾ സാന്നിധ്യമുള്ള കോൾഡ്രിഫ് ചുമമരുന്ന് നിർദ്ദേശിച്ച ഡോക്ടർ പ്രവീൺ സോണിയയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മരിച്ച കുട്ടികളേറെയും കഴിച്ച കോൾഡ്രിഫ് ചുമമരുന്നിന്റെ ഉൽപ്പാദകരായ ശ്രീസാൻ ഫാർമസ്യൂട്ടിക്കൽസിനെതിരെ നടപടിയെടുക്കാൻ സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ്സ് കൺട്രോൾ ഓർഗനൈസേഷൻ തമിഴ്നാട് ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷന് നിർദ്ദേശം നൽകി. മധ്യപ്രദേശ് സർക്കാർ കമ്പനിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കേരളമടക്കം 5 സംസ്ഥാനങ്ങൾ കോൾഡ്രിഫ് നിരോധിച്ചിരുന്നു. ഉത്തരാഖണ്ഡിൽ മരുന്നുകടകളിൽ വ്യാപക പരിശോധന തുടരുകയാണ്. ഗുജറാത്ത് സർക്കാരും കുട്ടികൾക്ക് നൽകുന്ന ചുമമരുന്നുകളുടെ സാമ്പിളുകൾ പരിശോധിക്കും. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം, NIV, ICMR, CDSCO, നാഗ്പൂർ എയിംസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദഗ്ധ സംഘം രാജ്യവ്യാപകമായുള്ള പരിശോധനയ്ക്ക് മേൽനോട്ടം വഹിക്കും. ഓരോ സാമ്പിളിലും ഡൈഎത്തിലീൻ ഗ്ലൈക്കോളിന്റെ സാന്നിധ്യവും അളവുമാണ് പരിശോധിക്കുന്നത്. തമിഴ്നാട്ടിൽ ഉൽപ്പാദിപ്പിച്ച ചുമമരുന്നിൽ അനുവദനീയമായതിലും അധികം ഡൈഎത്തിലീൻ ഗ്ലൈക്കോൾ കണ്ടെത്തിയിരുന്നു. മരിച്ച 11 കുട്ടികളുടെ ബന്ധുക്കൾക്ക് മധ്യപ്രദേശ് സർക്കാർ 4 ലക്ഷം വീതം സഹായധനം പ്രഖ്യാപിച്ചു. മനോരമ ന്യൂസ്, ഡൽഹി.